ഏകദേശം 35 വർഷം, അതായത് എൻ്റെ വയസ്സിനേക്കാളും 2 വയസ്സ് കൂടുതലാണ് ഈ സ്പീക്കറിന്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ആക്റ്റീവ് സബ്വൂഫർ, അതായത് ഒരു ആക്റ്റീവ് ട്യൂബ് സബ്വൂഫർ നമ്മുടെ കാറിന് സെറ്റ് ചെയ്യാൻ പോവാണ്. സോ അതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് വെറും 2500 രൂപ കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു സബ്വൂഫർ എങ്ങനെ റെഡിയാക്കാം എന്നുള്ളത് നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ആംപ്ലിഫയർ മേടിച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി കാർവുഡ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ആമ്പാണ്. ഏകദേശം 150 RMS തൊട്ട് 200 RMS വരെയുള്ള സ്പീക്കേഴ്സ് നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. അത്രയും മാക്സിമം ഔട്ട്പുട്ട് വരുന്നുണ്ട്. 12 വോൾട്ട് വരുന്നതാണ്. സോ ഇതിനകത്തൊരു 25 ആംപിയറിൻ്റെ ഫ്യൂസ് വരുന്നുണ്ട്, ഗ്രൗണ്ട്, പിന്നെ 12 വോൾട്ട്, അതായത് പോസിറ്റീവ്, നമ്മുടെ ബാറ്ററിയിൽ നിന്ന് കൊടുക്കുന്ന പോസിറ്റീവ്, പിന്നെ റിമോട്ട്, നമുക്ക് കട്ട് ഓഫ് ചെയ്യാനുള്ള ഒരു റിമോട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വയർ കണക്ട് ചെയ്യാനുള്ളതാണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് വോള്യൂം കൺട്രോൾ ഉണ്ട്, ഫ്രീക്വൻസി കൺട്രോൾ ഉണ്ട്. 200 ഹെർട്സ് വരെ നമുക്ക് ഫ്രീക്വൻസി കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ക്രോസ് ഓവർ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, അതായത് ബാസിൻ്റെയും ഫുള്ള്. ബാസ് എന്ന് പറയുമ്പോൾ നമുക്ക് ബാസിൻ്റെ എഫക്റ്റ് മാത്രമേ വരുള്ളൂ. പിന്നെ ഫുൾ എന്ന് പറയുമ്പോൾ നമുക്ക് നോർമലി ഒരു സ്പീക്കർ പോലത്തെ ഒരു സെറ്റപ്പ് ആയിരിക്കും. പിന്നെ ഈ ഹൈ ഔട്ട്പുട്ട് ഇൻപുട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു സ്പീക്കർ, എക്സ്ട്രാ സ്പീക്കേഴ്സ് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി സെറ്റിനകത്ത് സ്പീക്കേഴ്സ് ഡയറക്റ്റ് ലൈൻ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഇത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഇവിടെ ഇതൊരു ഓക്സ് കേബിൾ വഴി നമുക്ക് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ MP3 എന്നുള്ളതിന് കണക്ട് ചെയ്യാം. പിന്നെ ഇതൊരു ഇൻപുട്ട് RC കേബിൾ കണക്ട് ചെയ്യാനുള്ളൊരു സ്ലോട്ടാണ്. സെറ്റിൽ നിന്ന് ഇൻപുട്ട് കൊടുക്കുന്ന സ്ലോട്ട്സാണ്, RC കേബിൾ വഴി ഇൻപുട്ട് കൊടുക്കുന്നതാണ്. ഇത് ഔട്ട്പുട്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് എക്സ്ട്രാ സ്പീക്കേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് അതായത് വേറൊരു കേബിൾ വെച്ചിട്ട് സ്പീക്കേഴ്സിന് കണക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്പീക്കർ കണക്ട് ചെയ്യാനുള്ള വയർ ഇതാണ്. ഇത് വന്നിട്ട് ബ്ലാക്കും ഇത് റെഡുമാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഡയറക്റ്റ് നമുക്ക് സബ്വൂഫറിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ നല്ലൊരു ബോർഡാണ്. ഇത് ആക്ച്വലി അറൗണ്ട് 1000 റുപ്പീസായി. ഞാനിതൊരു ഷോപ്പിലാണ് മേടിച്ചത്. ഇത് നമുക്ക് ഓൺലൈനിലും അവൈലബിൾ ആണ്. ഫാബ്ടെക് എന്നുള്ള കമ്പനിയിലൊക്കെയാണ് ഇത് കിട്ടുന്നത്. പിന്നെ ഇത് ഞാൻ മേടിച്ചത് കാർവുഡിൻ്റെ കമ്പനിയുടെയാണ്. നല്ലൊരു എഫക്റ്റ് ഉണ്ടായിരുന്നു. ഞാനിത് ചെക്ക് ചെയ്ത് നോക്കി, അപ്പോൾ നല്ല എഫക്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഇത് എങ്ങനെ നമുക്ക് സബ്വൂഫറിലേക്ക് സെറ്റ് ചെയ്യാം, പിന്നെ അത് ട്യൂബിയുടെ കൂടെ സെറ്റ് ചെയ്യാം എന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് വന്നിട്ട് നമ്മൾ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ മേടിച്ചാണ്. ഇത് ഏകദേശം 600 രൂപ ആ റേഞ്ച് വന്നുള്ളൂ. അപ്പോൾ ഇതിന് 10 ഇഞ്ചിൻ്റെ ഒരു ട്യൂബാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നല്ല ഫിനിഷിങ്ങിനാണുള്ളത്. ഇവിടെ ഒരു ഹോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത് ആക്ച്വലി ആക്റ്റീവ് സബ്വൂഫറാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കാണിച്ച ആംപ്ലിഫയർ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഡയറക്റ്റ് ഒരു പാസീവ് അല്ലാതെ ആക്റ്റീവ് സബ്വൂഫറായിട്ട് തന്നെ ഒരു ട്യൂബ് പോലെ സെറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു. ഇനി നമുക്കിത് എങ്ങനെ സെറ്റ് ചെയ്യണം നമുക്കൊന്ന് നോക്കാം. ഇതിപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഹോള് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്, ഒരു റെക്ടാങ്കുലർ ഷേപ്പിൽ. ഇനി ഇത് തട്ടാതെ മുട്ടാതെ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് കയറ്റി വയ്ക്കാം. ഓക്കെ, പെർഫെക്റ്റ് ആയിട്ട് സെറ്റായി. ഇപ്പോൾ നമുക്ക് 2 സ്ക്രൂസ് കൊടുത്ത് ഇതൊന്ന് ടൈറ്റാക്കി വെക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ആംപ്ലിഫയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് സ്പീക്കറും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പണി തീർന്നു. നമ്മുടെ 10 ഇഞ്ചിൻ്റെ അടിപൊളി ആക്റ്റീവ് സബ്വൂഫർ റെഡി ആയിട്ടുണ്ട്, ട്യൂബ് സബ്വൂഫർ. ഇതിന് ഏകദേശം ആകെ 2500 രൂപ വില വന്നിട്ടുള്ളൂ. സ്പീക്കർ എൻട്രിയിൽ ഓൾറെഡി ഉണ്ടായിരുന്നതുകൊണ്ട് ഇതിന് ഈ 35 വർഷം പഴക്കം എന്ന് പറഞ്ഞത് ഇതിനകത്ത് 2 പ്രാവശ്യം കോയിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോഴും ഒരു പുലിക്കുട്ടി പോലെ വർക്ക് ചെയ്യും.
അപ്പോൾ നമ്മുടെ ആക്റ്റീവ് സബ്വൂഫർ അടിപൊളി വർക്കിംഗ് ആണ്. ഇതിപ്പോൾ ഞാൻ പ്രോപ്പർ വയറിംഗ് ഒന്നും കൊടുത്തിട്ടില്ല, അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഏകദേശം 35 വർഷത്തെ പഴക്കമുള്ള ഈ സ്പീക്കർ ഇപ്പോഴും സൂപ്പർബ് വർക്കിംഗ് ആണ്, നല്ല എഫക്റ്റാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത് എനിക്ക് ഫലം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആകെ എനിക്ക് ചിലവ് വന്നിട്ടുള്ളത് ആകെ 2500 രൂപയേ ഉള്ളൂ, സ്പീക്കർ ഓൾറെഡി ഉള്ളതുകൊണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് JBLൻ്റെയോ അല്ലെങ്കിൽ പയനീറിൻ്റെയോ ഇൻഫിനിറ്റിയോ അല്ലെങ്കിൽ സോണിയുടെയോ ഒരു 1500 വാട്ട്സ് വരുന്ന സ്പീക്കേഴ്സൊക്കെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. ഫ്യൂച്ചറിൽ ആ വീഡിയോ നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യുക. ആൻഡ് നെക്സ്റ്റ് വീഡിയോ ഇതെന്തായാലും നമ്മുടെ കാറിൽ സെറ്റ് ചെയ്യുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടേക്ക് കെയർ ആൻഡ് ബൈ.